ഹായ് ഫ്രണ്ട്സ്, ലൂസ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കിളിമീൻ വെച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ ഐറ്റമാണ്. കിളിമീൻ കൊത്തിപ്പൊരി എന്നാണ് ഐറ്റത്തിൻ്റെ പേര്. അപ്പോൾ നമുക്ക് എങ്ങനെയാണത് അതിൻ്റെ പ്രിപ്പറേഷൻ എന്നുള്ളത് നോക്കാം. കിളിമീൻ കൊത്തിപ്പൊരിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ കിളിമീനാണ്. അത് നല്ല ക്ലീനാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനെന്തിട്ട് ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഒന്ന് മുങ്ങി കിടക്കാവുന്ന പാകത്തിലുള്ള വെള്ളം ഒഴിച്ച് ഇവനെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇത് റെഡി ആവണ വരുന്ന ഗ്യാപ്പിൽ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ശരിയാക്കുന്നുണ്ട്. ഒരു സബോള അത് ഇതുപോലെ സ്ക്വയർ പോലെ അരിഞ്ഞത്, 5 ചുവന്നുള്ളിയും അതും ചെറുതാക്കി അരിഞ്ഞത്, ഇഞ്ചി ഒരു കഷ്ണം എടുത്ത് ഇതുപോലെ തന്നെ ചെറുതാക്കി അരിയുക. പിന്നെ കാന്താരി മുളക്, ഞാൻ കാന്താരി മുളക് എടുത്തിട്ട് സാധാരണ മുളകാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്താൽ മതി. ഒരു കാന്താരി മുളകും ചെറുതാക്കി അരിയുക. ഒരു 3 തണ്ട് വേപ്പിൻ്റെ ഇല. ഇത് തിളച്ചൊക്കെ വന്ന് ഇതിലത്തെ വെള്ളമൊക്കെ വറ്റും. വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ സാധനം റെഡിയായി ഉണ്ടാവും. ഇങ്ങനെ ഇരിക്കും. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് സെപ്പറേറ്റ് ചെയ്തെടുക്കണം ഇതിനെ. എന്നിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ ഗ്യാസും വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചാണ് സബോളയും പച്ചമുളകും ഉള്ളിയും അതുപോലെ ഇഞ്ചിയും ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണം. അത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അത് ഏതാണ്ട് ഒരു റെഡ് കളർ പോലെയാവും. റെഡ് കളർ വരുന്ന വരെ നമ്മളത് ഇളക്കുക. ഈ കളറായി കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് തിരയണം. സെൻറ്റർ തിരഞ്ഞതിന് ശേഷം ഒരു 1.5 സ്പൂൺ മുളക് പൊടിയും ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അത് വന്നിട്ട് ഒന്നും കൂടി ഇളക്കുക. ഇനി നമ്മൾ നേരത്തെ മുള്ള് കളഞ്ഞ് വെച്ച ആ കിളിമീൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ആവട്ടെ. അതിന് വേണ്ടിയിട്ട് അതൊന്ന് ചെറുതായിട്ട് കയ്യിലുണ്ടൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്ത് കിട്ടും നമുക്ക്. ഇനി ഇതിലേക്ക് ഒരു 1/2 മുറി നാളികേരം ചിരണ്ടിയത് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു 2 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്ത് വയ്ക്കാം. ഈ കളറായിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് വളരെ എളുപ്പത്തിലും വളരെ സിമ്പിളായിട്ടും നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇത് വലിയവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും വളരെയധികം ഇഷ്ടപ്പെടും. ഇതിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഞാൻ തന്നെ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് കമൻസ് ആയിട്ട് ഇടുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, ബൈ.